ഈ അടുത്ത വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ദുരന്തം ലോകത്ത് സംഭവിക്കാറുണ്ട്. നിരവധി ആളുകളുടെ മരണത്തിനിരയാക്കുന്ന ദുരന്തങ്ങളാണ് ഓരോ വർഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2020 തുടങ്ങിയ കൊറോണ എന്ന മഹാമാരി ഇപ്പോഴും നമ്മെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 2022 സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ വരുന്നത്. ഇത്തവണ 2022 സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തിന് ഇരയാകാൻ പോകുന്ന രാജ്യം നമ്മുടെ അയൽ രാജ്യവും നാം ശത്രു രാജ്യമായി കണക്കാക്കപ്പെടുന്ന ചൈനയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2022 ഏറ്റവും വലിയ ചുഴലിക്കൊടുങ്കാറ്റ് കിഴക്കൻ ചൈനാക്കടലിൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജപ്പാനെയും ചൈനയും കിഴക്കൻ തീരങ്ങളെയും ഫിലിപ്പീൻസിനെയും ഈ കാറ്റ് ബാധിക്കും എന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്നനോർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചുഴലിക്കൊടുങ്കാറ്റിന് മണിക്കൂറിൽ 160 മൈൽ മുതൽ 195 മൈൽ വരെ, അതായത് 257 കിലോമീറ്റർ മുതൽ 314 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയാണ് ഈ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ കൈമാറുന്നത്. US ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് വിഭാഗവും ജപ്പാൻ കാലാവസ്ഥാ വിഭാഗവും ചേർന്നാണ് ഈ ഒരു വലിയ ദുരന്തത്തെ സംബന്ധിച്ചുകൊണ്ടുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജപ്പാനിലെ ഒക്കുനോവയിൽ നിന്ന് 230 കിലോമീറ്റർ അകലെയുള്ള കാറ്റ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റൊക്യു ദ്വീപിന് സമീപത്ത് മണിക്കൂറിൽ 22 കിലോമീറ്റർ വേഗതയിൽ പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് നീങ്ങിയതായിട്ടാണ് വിവരം ലഭ്യമാകുന്നത്. 200 മുതൽ 300 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി റിക്യുവിൽ പ്രളയമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി വളരെ ശാന്തമാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. 25 വർഷത്തിന് ശേഷമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഓഗസ്റ്റിൽ കൊടുങ്കാറ്റ് ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. എന്നാൽ പ്രതീക്ഷ നൽകുന്ന ചില പഠനങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. ഹിന്നോർ ചുഴലിക്കാറ്റിന്റെ ശക്തി ക്ഷയിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ നാശങ്ങളൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ വലിയ നാശങ്ങൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ചുഴലിക്കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലും സമീപപ്രദേശങ്ങളിലും ചുഴലിക്കാറ്റ് അതിശക്തമായിട്ട് തന്നെ വീശുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് ഒരു ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നതായിട്ടാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന്റെ ഫലമായി അടുത്ത 5 ദിവസത്തേക്ക് കേരളത്തിൽ പരക്കെ മഴ തന്നെയായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കേരളത്തിലേതുപോലെ തന്നെ കർണാടകയിലും അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗളൂരു നഗരത്തിലെ റോഡുകളെല്ലാം വെള്ളത്തിലായ ഒരു സ്ഥിതിവിശേഷമുണ്ട്. നാട്ടിലുള്ള മീനുകളൊക്കെ റോഡിലാണ് എന്നാണ് ബംഗളൂരുവിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ ദിവസം നടു റോഡിൽ നിന്ന് പിടിച്ച സിംഗാര മീനുകളുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. ബെല്ലദൂരിലെ എക്സോ സ്പേസിനടുത്തുള്ള റോഡിൽ നിന്നാണ് ഈ മീന് ലഭിച്ചിരിക്കുന്നത്. മീൻ പിടിക്കാൻ ഇനി കടലിൽ പോകണ്ട, റോഡിൽ ഇറങ്ങിയാൽ മതി എന്നാണ് പലരും ഇതിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം പ്രളയം നഗരത്തെയും ബാധിച്ചിട്ടുണ്ട്. തുടർച്ചയായ മഴയിൽ ജനജീവിതം താറുമാറായ അവസ്ഥയാണ് ബംഗളൂരുവിലുള്ളത്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പലയിടത്തും കനത്ത നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോൾ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും നിരവധി നാശനഷ്ടങ്ങൾ ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് ഉണ്ടാകാൻ പോകുന്നത്. തമിഴ്നാടിന് സമീപപ്രദേശങ്ങളിലും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തമിഴ്നാട് മുതൽ മധ്യപ്രദേശ് വരെ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായാണ് കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204 mm വരെ മഴ ലഭിക്കും എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈറ്റ്.